ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഓഡിയോ ടെസ്റ്റിംഗ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതിലെ ഓഡിയോ ടെസ്റ്റിംഗ് കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ആ ഒരു സൗണ്ടിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാനും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഈ ആംപ്ലിഫയറിൻ്റെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാം. പിന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആ ഓട്ടോമാറ്റിക് കൂളിംഗ് ഫാനിൻ്റെ വർക്കിംഗ് കൂടി കാണിക്കുന്നുണ്ട്. അതായത് അതെങ്ങനെയാണ് ഫസ്റ്റ് കണ്ടീഷനിൽ ഉണ്ടാകുക, പിന്നെ ഹീറ്റ് കൂടുമ്പോൾ എങ്ങനെ ഓൺ ആകുന്നുള്ള കാര്യം കൂടി ഒരു വീഡിയോയിൽ കാണിക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇത് നമ്മൾ ആ ഒരു ടോട്ടൽ ഹീറ്റ് പുറത്തേക്ക് പോകാൻ ബാക്കിൽ വെച്ച ഫാനാണ്. അത് ഈ പവർ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഓണിലായിരിക്കും. പക്ഷേ നമ്മൾ ഈ ഒരു സൈഡിലുള്ള കൂളിംഗ് ഫാൻ കണ്ടോ, അതിപ്പോൾ ഓഫ് സ്റ്റേറ്റിലാണ്. അതായത് നമ്മൾ ആ ഹീറ്റ് സിങ്ക് അത്ര ഹീറ്റല്ല, ഇപ്പോൾ ഓൺ ചെയ്ത ടൈമല്ലേ. അപ്പോൾ വർക്ക് ചെയ്ത് കുറച്ചൊന്ന് ചൂടായാൽ മാത്രമാണ്, അതായത് ഒരു ലിമിറ്റിൽ കൂടുതൽ ഹീറ്റായാൽ മാത്രമാണ് ആ ഒരു കൂളിംഗ് ഫാൻ ഓൺ ആകുക. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് നല്ല ഹെവിയായി വർക്ക് ചെയ്യുമ്പോൾ അത് ഹീറ്റാവും. ഞാനിതിൻ്റെ സറൗണ്ട് സൗണ്ടിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്ന സ്പീക്കർ TV സ്പീക്കർ യൂസ് ചെയ്തിട്ടുള്ള ബോക്സാണ്. അതായത് ഒരു 50 വാട്ട്സ് RMS ഉള്ള TV സ്പീക്കേഴ്സാണ്. അതായത് ഇത് ഏകദേശം ഫുൾ റേഞ്ച് സ്പീക്കേഴ്സാണ്. TV സ്പീക്കേഴ്സ് റേറ്റും കുറവാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വർക്കിംഗ് പെർഫോമൻസ് നമുക്ക് ആ ഒരു സ്പീക്കറിന് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്പീക്കർ ഉപയോഗിച്ചത്. ഇതിൽ ട്യൂട്ടറില്ല, ഓൺലി സ്പീക്കർ മാത്രമാണ്. അപ്പോൾ ആ ഒരു ഹൈ ഫ്രീക്വൻസി കൂടി നമുക്ക് ഈ ഒരു സ്പീക്കറിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ട്യൂട്ടർ ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ ഒരു TV സ്പീക്കർ മാത്രമായിട്ട് ഒരു ബോക്സിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഔട്ട്പുട്ടിൻ്റെ ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഇപ്പോൾ കേൾക്കുമ്പോൾ. കാരണം ഒരു ട്യൂട്ടറിൻ്റെ ആ ഒരു ഓവർ ചിലപ്പില്ലാതെ തന്നെ നല്ല ക്ലിയർ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഈ ഒരു ആംപ്ലിഫയറിനെ നമ്മൾ നല്ല രീതിയിൽ തന്നെ കുറേ നേരം വർക്ക് ചെയ്യിപ്പിച്ചിട്ടോ. അപ്പോൾ ആണ് നിങ്ങൾക്ക് ആ ഒരു സൈഡിലുള്ള ഫാൻ ഇപ്പോൾ തിരിയുന്ന കാണാം. അതായത് ഇവിടെ ഈ ഹീറ്റ് സിങ്ക് 5 ചാനലിൻ്റെ ഹീറ്റ് സിങ്കിൻ്റെയും അതുപോലെ സബ് വൂഫറിൻ്റെ ഹീറ്റ് സിങ്കിൻ്റെയും ഹീറ്റ് ഒരു ലിമിറ്റിൽ കൂടിയപ്പോഴാണ് ആ ഒരു കൂളിംഗ് ഫാന് മെല്ലെ മെല്ലെ ഓണാകാൻ തുടങ്ങി. അതും ഓണാകുന്നതും പെട്ടെന്നുള്ള ഓണല്ല, മെല്ലെ സ്പീഡ് കൂടി ഇനി ഹീറ്റ് കൂടുന്നതിനനുസരിച്ച് സ്പീഡ് കൂടി വരും. ഇനി നമ്മൾ ഹീറ്റ് കുറയുമ്പോൾ അത് ഗ്രാജുവലി ഹീറ്റ് കുറയുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ സ്പീഡും കുറയും. അപ്പോൾ അത് ആ ഒരു ഇതിലായതുകൊണ്ട് തന്നെ അധികം നോയ്സ് ഒന്നുമില്ല. രാത്രിയിലൊക്കെ നമ്മൾ ആംപ്ലിഫയർ വർക്ക് ചെയ്യിക്കുമ്പോൾ ആ ഒരു കൂളിംഗ് ഫാനിൻ്റെ സൗണ്ടൊന്നും നമുക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ ജസ്റ്റ് നമ്മളിപ്പം ഓഡിയോ ചെക്ക് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബ്ലൂടൂത്ത് വഴിയാണ്. അതായത് ഈ ബ്ലൂടൂത്ത് വഴി യൂട്യൂബിലുള്ള ഒരു മ്യൂസിക് പ്ലേ ചെയ്താണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലായില്ലേ. അപ്പോൾ നമ്മളിതിൽ ഫ്ലാഗ് ഫയലൊക്കെ കൊടുക്കുകയാണെങ്കിൽ അസാധ്യ ക്വാളിറ്റിയിൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ നോൺ കോപ്പിറൈറ്റുള്ള ഫ്ലാഗ് ഫയൽ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ്. പിന്നെ ഒപ്റ്റിക്കലൊക്കെ ആണെങ്കിൽ പിന്നെ പറയും വേണ്ട, കറക്റ്റ് നമുക്ക് ആ ഒരു 5.1 തിയേറ്റർ ഫീലൊക്കെ കിട്ടും. ഒരു മൂവി പ്ലേ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ കോപ്പിറൈറ്റ് അടിക്കുന്നുള്ളൊരു വീഡിയോ കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. നോക്കട്ടെ, വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, കുറച്ച് ലെങ്ത് ഉള്ളത്. അപ്പം കോപ്പിറൈറ്റ് അടിച്ചാലും വലിയ സീനൊന്നുമില്ല. നോർമൽ ഫീലിംഗ് സോങ് പ്ലേ ചെയ്തിട്ടുള്ള ടെസ്റ്റിംഗ് വീഡിയോ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇടാം. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ആ ഒരു പേജ് കൂടി ഫോളോ ചെയ്യുക. അതുപോലെ ടെസ്റ്റിംഗ് വീഡിയോയും ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ ആ ഒരു പേജിൽ കൂടി ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ അധികം ബേസ് കൂട്ടാതെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം ഫോണിൻ്റെ മൈക്രോഫോൺ വെച്ചിട്ടാണ് നമ്മൾ റെക്കോർഡ് ചെയ്തത്. അപ്പോൾ ഹൈ ബേസ് വരുമ്പോൾ അത് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല, മൊത്തം ഡിസ്ട്രോഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് ക്വാളിറ്റി കറക്റ്റായിട്ട് മനസ്സിലായില്ല. അതുകൊണ്ടാണ് നമ്മൾ അധികം ബേസ് കൂട്ടാതെ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ടോട്ടൽ ഔട്ട്പുട്ട് ക്വാളിറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് LM1875 പറഞ്ഞ ICൻ്റെ ഔട്ട്പുട്ട് ക്ലാരിറ്റി കൂടിയാണ്. അപ്പോൾ ആ ഒരു ബോർഡിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങളും മറ്റൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട്
ഇതിൽ കാണിച്ചിരിക്കുന്ന ഓട്ടോമാറ്റിക് കൂളിംഗ് ഫാനിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതിൽ ചെക്ക് ചെയ്തൊക്കെ അതെങ്ങനെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. പിന്നെ എന്നും പറയുന്ന പോലെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.